അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, അപ്പോൾ മുസ്ബത്ത് അവർ മൻഫിയെക്കുറിച്ചായിരുന്നു ഞാൻ പറഞ്ഞു വെച്ചത്. അത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇന്ന് ഒരിക്കൽ കൂടി അതിൻ്റെ ചെറിയൊരു ഷോർട്ട് പറഞ്ഞു തരാം. മുസ്ബത്ത് എന്ന് പറഞ്ഞാൽ ഉണ്ട് എന്നുള്ള അർത്ഥത്തിൽ അറിയിക്കുന്ന ജുംലക്കാണ് മുസ്ബത്തായിട്ടുള്ള ജുംല എന്ന് പറയാം. മൻഫി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇല്ല എന്നുള്ള അർത്ഥത്തിൽ അറിയിക്കുന്ന ജുംലയാണ് മൻഫി ആയിട്ടുള്ള ജുംല. അപ്പോൾ ഇസ്മിയും അതുപോലെ തന്നെ ഫെയിലിയിലും രണ്ടിലും എന്ത് വരും? മുസ്ബത്തും മൻഫിയും വരും. ഇസ്മി ആയിട്ടുള്ള ജുംലയെ മൻഫി ആക്കുകയാണെന്നുണ്ടെങ്കിൽ ഇസ്മി ആയിട്ടുള്ള ജുംലയുടെ അവസാനം ഉണ്ടാകുന്ന ഹേ ആകുന്നു അല്ലെങ്കിൽ ഉണ്ട് എന്നൊക്കെ അർത്ഥത്തിലുള്ള ഹേ എന്നതിൻ്റെ മുന്നേ നഹീം എന്ന് ചേർത്ത് കൊടുത്താൽ എന്താവും? ഇസ്മി ആയിട്ടുള്ള ജുംല മൻഫിയായി മാറും. ഇനി ഫെയിലി ആയിട്ടുള്ള ജുംലയാണ് എന്നുണ്ടെങ്കിൽ അവിടെ ഒരു കാര്യം ആദ്യം ശ്രദ്ധിക്കുക. ആ ഫെയിലി ആയിട്ടുള്ള ജുംല മുഫ്രദാണോ മുറക്കബാണോ എന്ന് ശ്രദ്ധിക്കുക. മുഫ്രദ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റ ജുസ്ഇൽ ഒറ്റ ലഫ്ദിൽ തന്നെ എന്താവും? ആ ഫെയിലിൻ്റെ അർത്ഥം കിട്ടും. അങ്ങനത്താണ് മുഫ്രദ്. അങ്ങനെ മുഫ്രദായിട്ടുള്ള ഫെയിലി ജുംലയാണ് എന്നുണ്ടെങ്കിൽ ആ ഫെയിലിൻ്റെ മുമ്പോ അല്ലെങ്കിൽ ഫെയിലിൻ്റെ ശേഷമോ നഹീം എന്നുള്ളത് ചേർത്ത് കൊടുക്കുക. മുഹമ്മദ് ആയ എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഉദാഹരണം. അപ്പോൾ മുഹമ്മദ് നഹീം ആയ എന്നും പറയാം, മുഹമ്മദ് ആയ നഹീം എന്നും പറയാം. ഇനി മുറക്കബാണ് എന്നുണ്ടെങ്കിൽ, മുറക്കബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ജുസ്ഉകൾ ചേർന്നിട്ടാണ് ഒരു ഫെയിലിൻ്റെ അർത്ഥം കിട്ടുന്നത്. അങ്ങനത്തെ ഫെയിലുകൾക്കാണ് ജുംലകൾക്കാണ് എന്ത് പറയുക? മുറക്കബായിട്ടുള്ള ജുംല, മുറക്കബായിട്ടുള്ള ഫെയിൽ, അങ്ങനത്തെ ഫെയിലുകൾക്കാണ് മുറക്കബായിട്ടുള്ള ഫെയിൽ എന്ന് പറയാം. അപ്പോൾ ആ മുറക്കബായിട്ടുള്ള ഫെയിലി ആയിട്ടുള്ള ജുംലയാണ് എന്നുണ്ടെങ്കിൽ അതിനെ മൻഫിയാക്കൽ ഒന്നെങ്കിൽ ആ രണ്ട് ജുസ്ഇൻ്റെയും മുന്നേ നഹീം എന്നുള്ളത് ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ ആ രണ്ട് ജുസ്ഇൻ്റെയും ഇടയിൽ നഹീം എന്ന് ചേർത്ത് കൊടുക്കുക. രണ്ടിൻ്റെയും മുന്നേ നഹീം എന്ന് ചേർത്ത് കൊടുത്തതിൻ്റെ ഉദാഹരണമാണ് മൈ ഉദർ നഹി ജാ സക്താഹും. ഇവിടെ ജാന എന്നുള്ളത് ഒരു ജുസ് ആണ്, സക്ന എന്നുള്ള വേറെ ജുസ് ആണ്. അത് രണ്ടും പാടെ കൂടിയതാണ് ജാ സക്ന. അപ്പോൾ അതിൻ്റെ മുന്നേ നഹീം എന്നുള്ളത് ചേർത്ത് കൊടുത്തു. ഇനി അതിൻ്റെ ഇടയിൽ ചേർത്ത് കൊടുത്താണ് മൈ ഉദർ ജാ നഹി സക്താഹും. ജാ എന്നുള്ള ഒരു ജുസ് കഴിഞ്ഞതിന് ശേഷം നഹീം ചേർത്ത് കൊടുത്തിട്ട് പിന്നെ അടുത്ത ജുസ് കൊണ്ടുവരുന്നു, മൈ ഉദർ ജാ നഹി സക്താഹും. അപ്പോൾ ഇങ്ങനെയാണ് മൻഫി ആയിട്ടുള്ള ജുംലകൾ ഉണ്ടാക്കുക. ഓക്കെ, നമുക്കതിൻ്റെ എക്സസൈസിലേക്ക് കടക്കാം. മഷ്ക് എക്സസൈസുകൾ. മുന്ദർജ സെയിൽ ജുംലോं को മൻഫി ബനായിയെ. താഴെ കൊടുത്ത ജുംലകളെ മൻഫിയാക്കുക. താഴെ 5 മുസ്ബത്തായിട്ടുള്ള ജുംലകളാണുള്ളത്, അതിനെ മൻഫിയാക്കാനാണ് പറഞ്ഞത്. അപ്പം ഇങ്ങനെ കുറച്ച് മുസ്ബത്തായിട്ടുള്ള ജുംലകൾ കൊടുത്തിട്ട് അതിനെ മൻഫിയാക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം തന്നെ അത് ഇസ്മി ആയിട്ടുള്ള ജുംലയാണോ ഫെയിലി ആയിട്ടുള്ള ജുംലയാണോ എന്ന് നോക്കുക. ഇസ്മി ആയിട്ടുള്ള ജുംലയാണെന്നുണ്ടെങ്കിൽ ആ ഹാൻ്റെ മുന്നേ അല്ലെങ്കിൽ ഹാൻ്റെ അർത്ഥത്തിൽ വരുന്നതിൻ്റെയൊക്കെ മുന്നേ എന്താക്കുക? നഹീം എന്നുള്ളത് ചേർത്ത് കൊടുക്കുക. ഇനി ഫെയിലി ആയിട്ടുള്ള ജുംലയാണെന്നുണ്ടെങ്കിൽ അത് മുഫ്രദാണോ എന്ന് നോക്കാം, മുറക്കബാണോ എന്ന് നോക്കാം. മുഫ്രദാണെന്നുണ്ടെങ്കിൽ ഫെയിലിൻ്റെ മുന്നേയോ ഫെയിലിൻ്റെ ശേഷമോ നഹീം എന്നുള്ളത് ചേർത്ത് കൊടുക്കുക. മുറക്കബാണെന്നുണ്ടെങ്കിൽ രണ്ട് ജുസ്കളുടെയും മുന്നേയോ അല്ലെങ്കിൽ രണ്ട് ജുസ്കളുടെയും ഇടയിലോ നഹീം എന്നുള്ളത് ചേർത്ത് കൊടുക്കുക. ഓക്കെ, അപ്പം ഈ ഉദാഹരണങ്ങൾ ഞാൻ വായിച്ച് ഇതിലേക്ക് തരാം. ഒന്നാമത് മൈ ആജ് ഷാം മദ്രസ ജാവുങ്ക. ഞാൻ ഇന്ന് വൈകുന്നേരം മദ്രസയിൽ പോകും. മൈ ആജ് ഷാം മദ്രസ ജാവുങ്ക. അത് ഷാം മദ്രസ എന്നാട്ടോ, അത് കൂടി എഴുതി പോയതാണ്. ഷാം മദ്രസ ജാവുങ്ക, ഞാൻ ഇന്ന് വൈകുന്നേരം മദ്രസയിൽ പോകും. അപ്പോൾ ഇതെന്താണ്? ഒരു ഫെയിലി ആയിട്ടുള്ള ജുംലയാണ് അല്ലേ? അതിൻ്റെ അവസാനം ഫെയിലാണ്, ഫെയിലി ആയിട്ടുള്ള ജുംലയാണ് മൈ ആജ് ഷാം മദ്രസ ജാവുങ്ക എന്നുള്ളത്. അപ്പോൾ അതിനെ എങ്ങനെയാണ് നഫിയാക്കൽ? ഞാനിന്ന് വൈകുന്നേരം മദ്രസയിൽ പോവില്ല എന്നർത്ഥത്തിൽ പറയണം അല്ലേ? അപ്പോൾ ജാവുങ്ക എന്നുള്ളത് മുഫ്രദായിട്ടുള്ള ഫെയിലാണ് അല്ലേ? അപ്പം മൈ ആജ് ഷാം മദ്രസ നഹി ജാവുങ്ക എന്ന് പറയാം, അല്ലെങ്കിൽ മൈ ആജ് ഷാം മദ്രസ ജാവുങ്ക നഹി. ആ ഫെയിലിൻ്റെ മുന്നെയോ ശേഷിയോ നഹീം എന്നുള്ളത് എന്താക്കുക? ചേർത്ത് കൊടുക്കുക. ഓക്കെ, ഇനി രണ്ടാമത്തെ ഉദാഹരണം. ഉസ്താദ് കൽ ദില്ലി ജാനെ വാലേഹയും. ഉസ്താദ് നാളെ ഡൽഹിയിലേക്ക് പോകുന്ന ആളാകുന്നു. ഉസ്താദ് കൽ നാളെ ദില്ലി ജാനെ വാലേഹയും, ഡൽഹിയിലേക്ക്, ദില്ലി പറഞ്ഞ ഡൽഹി, അവിടേക്ക് ജാനെ വാലേഹയും പോകുന്നവനാകുന്നു. പോകുന്നു എന്നല്ല, പോകുന്നവനാകുന്നു. അപ്പോൾ എന്താണ്? ഇസ്മി ആയിട്ടുള്ള ജുംലയാണ്. അതിൻ്റെ അവസാനം ജാനെ വാല എന്നുള്ള ഇസ്മാണ്. ഓക്കെ, അപ്പം ഇസ്മി ആയിട്ടുള്ള ജുംല ആയതുകൊണ്ട് തന്നെ
ഹൈം എന്നുള്ളതാണ് അവിടെ വന്നിട്ടുള്ളത് അല്ലേ. അപ്പോൾ അതിൻ്റെ മുന്നേ നഹീം എന്നുള്ളത് എന്താക്കുക, ചേർത്ത് കൊടുക്കുക. ഉസ്താദ് കൽ ദില്ലി ജാനെ വാലെ നഹീ ഹൈം, സിമ്പിൾ. ഓക്കെ. മൂന്നാമത്തത് ഗർമി കെ മൗസം ദോപഹർ മേ ബാസാർ ജാന മുഷ്കിൽ ഹേ. ഗർമി കെ മൗസം ചൂട് കാലത്ത്, ഗർമി കെ മൗസം ചൂട് കാലത്ത്, ദോപഹർ മേ ഉച്ചക്ക്, ദോപഹർ മേ എന്ന് പറഞ്ഞാൽ ഉച്ചക്ക്, ബാസാർ ജാന അങ്ങാടിയിൽ പോവുക എന്നുള്ളത്, ബാസാർ എന്ന് പറഞ്ഞാൽ അങ്ങാടി, ബാസാർ ജാന അങ്ങാടിയിൽ പോവുക എന്നുള്ളത് മുഷ്കിൽ ഹേ ബുദ്ധിമുട്ടാണ്. അപ്പം ചൂട് കാലത്ത് ഉച്ചക്ക് അങ്ങാടിയിൽ പോവുക എന്നുള്ളത് എന്താണ്, ബുദ്ധിമുട്ടാണ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്താണ്, ഒരു ഇസ്മിയായിട്ടുള്ള ജുംലയാണ് അല്ലേ. അവസാനം മുഷ്കിൽ ഹേ ബുദ്ധിമുട്ടാണ് എന്നുള്ളതാണ്. അപ്പോൾ അതിനെ നഫിയാക്കുമ്പോൾ എങ്ങനെ ഉണ്ടാവും, ചൂടുകാലത്ത് ഉച്ചക്ക് അങ്ങാടിയിൽ പോകുന്നത് ബുദ്ധിമുട്ടല്ല എന്ന് പറയേണ്ടി വരും. അതിനെങ്ങനെ പറയാം, ഗർമി കെ മൗസം ദോപഹർ മേ ബാസാർ ജാന മുഷ്കിൽ നഹി ഹേ. ഓക്കെ, ക്ലിയർ അല്ലേ. ആ ഹേ എന്നുള്ളതിന് മുന്നേ എന്താക്കിയാൽ മതി, നഹീം എന്നുള്ളത് ചേർത്ത് കൊടുത്താൽ മതി. ഇനി അടുത്തത് നാലാമത്തെ കൽ ബുദ്കാ ദിൻ ഹെ, നാളെ ബുധനാഴ്ചയാകുന്നു. കൽ ബുദ്കാ ദിൻ ഹെ, നാളെ ബുധനാഴ്ചയാകുന്നു. അപ്പോൾ അത് നഫിയാക്കൽ നാളെ ബുധനാഴ്ചയല്ല എന്ന് പറയേണ്ടി വരും. അതും ഇസ്മിയായിട്ടുള്ള ജുംലയാണ്. അപ്പം കൽ ബുദ്കാ ദിൻ നഹി ഹെ, നാളെ ബുധനാഴ്ചയല്ല. ആ ഹേൻ്റെ മുന്നേ നഹീം ചേർത്ത് കൊടുക്കുക. അഞ്ചാമത്തത് അക്കൽ മന്ത് തോലിബ ഇൽമുക്കോ സബ് പ്യാർ കർത്തേ ഹെ. ബുദ്ധിമാനായ വിദ്യാർത്ഥിയെ എല്ലാവരും ഇഷ്ടപ്പെടുന്നു. അക്കൽ മന്ത് ബുദ്ധിയുള്ള, തോലിബ ഇൽമുക്കോ വിദ്യാർത്ഥിയെ, സബ് എല്ലാവരും പ്യാർ കർത്തേ ഹെ ഇഷ്ടപ്പെടുന്നു. അപ്പം നഫിയാക്കൽ എങ്ങനെയാണ്, ബുദ്ധിമാനായ വിദ്യാർത്ഥിയെ എല്ലാവരും ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറയേണ്ടി വരും അല്ലേ. അങ്ങനെയാണ് നഫിയാക്കൽ. അപ്പം ഇത് ഒരു ഫെയിലിയായിട്ടുള്ള ജുംലയാണ്. സബ് പ്യാർ കർണ പറഞ്ഞാൽ പ്യാർ കർണ എന്നുള്ളത് എന്താണ്, ഇസ്മിയ ഫെയിലിയായിട്ടുള്ള ജുംലയാണ്. അത് മാത്രം. അപ്പം ഫീലിയാന്ന് മാത്രമല്ല, പ്യാർ കർണ എന്നുള്ള എന്തും കൂടിയാണ്, മുറക്കബ് കൂടിയാണ് അല്ലേ. പ്യാർ ഒന്നും കർണ വേറെയും. അപ്പോൾ അങ്ങനെ രണ്ട് ജുസുകൾ ചേർന്നിട്ടാണ് എന്തായത്, അത് ഫെയിലായിട്ട് മാറിയിട്ടുള്ളത്. അപ്പോൾ ഇത് മുറക്കബായിട്ടുള്ള ഫെയിലാണ്. അപ്പോൾ മുറക്കബായിട്ടുള്ള ഫെയിലാണെന്നുണ്ടെങ്കിൽ അതിന് നഫിയാക്കൽ എങ്ങനെയാണ്, ഒന്നെങ്കിൽ ആ രണ്ട് ജുസിൻ്റെയും മുന്നേ നഹീം എന്നുള്ള ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ ആ രണ്ട് ജുസുകൾക്കിടയിൽ നഹീം എന്ന് ചേർത്ത് കൊടുക്കുക. അങ്ങനെയാണെങ്കിൽ അക്കൽ മന്ത് തോലിബ ഇൽമുക്കോ സബ് നഹീം പ്യാർ കർത്തേ ഹേ എന്നെങ്കിൽ ഒന്നെങ്കിൽ അങ്ങനെ പറയാം, അല്ലെങ്കിൽ അക്കൽ മന്ത് തോലിബ ഇൽമുക്കോ സബ് പ്യാർ നഹി കർത്തേ ഹേ, അങ്ങനെയും എന്താക്കാം, നഫിയാക്കാം. ഓക്കെ. ഒന്നെങ്കിൽ ആ പ്യാർ കർണേൻ്റെ മുന്നേ നഹീം എന്നുള്ള ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ പ്യാർ എന്ന് കഴിഞ്ഞതിന് ശേഷം നഹീം ചേർത്ത് കൊടുത്തിട്ട് പിന്നെ കർത്തഹേം എന്ന് എന്താ പറയുക, പ്യാർ നഹി കർത്തഹേം എന്ന് പറയുക. ഓക്കെ, ക്ലിയർ അല്ലേ. ഇനി അടുത്ത രണ്ടാമത്തെ എക്സസൈസ്, മുന്ദർജ സെയിൽ ജുംലോങ്കോ മുസ്ബത്ത് ബനായ. നേരത്തെ മുസ്ബത്തായിട്ടുള്ളത് കൊടുത്തിട്ട് അതിനെ നഫിയാക്കാനായിരുന്നു പറഞ്ഞത്. ഇനി നഫിയുള്ളത് കൊടുത്തിട്ട് അതിനെ മുസ്ബത്താക്കാനാണ് പറയുന്നത്. അത് വളരെ സിമ്പിളാണ്, ഒന്നുമില്ല. ഇതിലുള്ള ആ നഹീം എന്നുള്ളതിനെ എന്താക്കിയാൽ മതി, എടുത്തു കളഞ്ഞാൽ എന്തായി, ഇതൊക്കെ മുസ്ബത്തായി മാറി. ഓക്കെ. ഒന്നാമത്തത് ഏ കാലി ടോപ്പി നഹി ഹേ. അപ്പോൾ അതിൻ്റെ മുസ്ബത്ത് എങ്ങനെ കയറും, ഏ കാലി ടോപ്പി ഹേ. ഓക്കെ, ഇങ്ങനെ വിശദീകരിക്കണ്ടല്ലോ. ഇസ്മിയാണ്, ഫീലിയാണ്, ഫീല് മുഫ്രദാണ്, മുറക്കബാണ്, നിങ്ങൾ വിശദീകരിക്കണ്ടല്ലോ. ഇതിലുള്ള നഹീം എന്നുള്ളത് എന്താക്കിയാൽ മതി, എടുത്ത് കളഞ്ഞാൽ തന്നെ എന്തായി, അതൊക്കെ മുസ്ബത്തായി. ആജ് കൽ ആബോ ഹവ സോഫ് നഹി ഹേ. ഇന്നും ഇന്നലെയും, കല്ലിന് നാളെ എന്നും അർത്ഥമുണ്ട്, ഇന്നലെ എന്നും അർത്ഥമുണ്ട്. ആജ് കൽ ഇന്നും ഇന്നലെയും, ആബോ ഹവ, ഹാബ് എന്ന് പറഞ്ഞാൽ എന്ത്, വെള്ളം എന്നർത്ഥം, ഹവ എന്ന് പറഞ്ഞാൽ വായു. അപ്പോൾ ഇന്നും ഇന്നലെയും വെള്ളവും വായുവും സോഫ് നഹി ഹേ, ശുദ്ധിയല്ല. അപ്പം ഇന്നും ഇന്നലെയും വെള്ളം ശുദ്ധിയായിരുന്നു എന്നെങ്ങനെ പറയാം, ആജ് കൽ ആബോ ഹവ സോഫ് ഹേ എന്ന് പറയണം. ആ നഹീം എന്നുള്ളതിൻ്റെ അടുത്ത് കളഞ്ഞാൽ മതി. മൂന്നാമത്തത് കൽ തുമ്നെ മുജെ ദിഖായി നഹി ദി ഹേ. ഇന്നലെ നീ എനിക്ക് കാണാൻ അനുവദിച്ചില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. കൽ ഇന്നലെ, തുമ്നെ നീ, മുജെ എന്നെ, ദിഖായി നഹി ദി ഹേ കാണാൻ അനുവദിച്ചില്ല. ദിഖാ ദേന എന്ന് പറയും, കാണാൻ അനുവദിക്കുക. അങ്ങനെ ചില ഫീലുകൾക്ക് ശേഷം ദേനട്ടാൽ ഇങ്ങനെ അനുവദിക്കുക, ഒരു പെർമിറ്റിൻ്റെ ഒരു അർത്ഥം കിട്ടും. ദിഖാ ദേന കാണാൻ അനുവദിക്കുക, ബോൽ ദേന പറയാൻ അനുവദിക്കുക, കർണ ദേന ചെയ്യാൻ അനുവദിക്കുക. ഉസ്കോ ബോൽ ദോ എന്നൊക്കെ വരും, ഓനെ പറയാൻ അനുവദിക്കുക. ലെറ്റ് ഹിം സേ എന്ന് നമ്മൾ ഇംഗ്ലീഷ് പറയില്ലേ, അതേ അർത്ഥത്തിൽ. അപ്പോൾ കൽ തുമ്നെ മുജെ ദിഖായി നഹി ദി ഹേ, എന്നെ ഇന്നലെ നീ കാണാൻ അനുവദിച്ചില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പം
അവിടുത്തെ ആ നഹീം എന്നുള്ളതിനെ എടുത്തു കളഞ്ഞാൽ മതി. കൽ തുമ്നെ മുജെ ദിക്കായി ദി ഹെ, ഇന്നലെ നീ എന്നെ കാണാൻ അനുവദിച്ചു എന്നുള്ള അർത്ഥത്തിൽ വരും. ഓക്കെ, അപ്പോൾ ദിക്കാ ദേന എന്നുള്ള എന്താണ്, ഫീലി ആയിട്ടുള്ള ജുംലയാണ്. അതോടൊപ്പം എന്തും കൂടിയാണ്, മുറക്കബായിട്ടുള്ള ഫീലാണ്. ഒന്ന് ദിക്കാന എന്നുള്ള ഫീലും മറ്റേത് ദേന എന്നുള്ളത്, രണ്ടും പാട് രണ്ട് ജുസുകളാണ്. ആ രണ്ട് ജുസുകൾക്ക് ഇടയിലാണ് നഹീം എന്നുള്ളത് വന്നിട്ടുള്ളത്. അപ്പോൾ അതിനെ മുസ്ബത്താകണമെങ്കിൽ ആ നഹീമിന് എന്താക്കിയാൽ മതി, എടുത്തു കളഞ്ഞാൽ മതി. ഓക്കെ, നാലാമത്തത് ബച്ചെ മൈതാൻ മേ കേൽ നഹി രഹേ ഹേ, കുട്ടികൾ മൈതാനത്ത് കളിച്ചുകൊണ്ടിരിക്കുന്നില്ല. ബച്ചെ മൈതാൻ മേ കേൽ നഹി രഹേ ഹേ, കുട്ടികൾ മൈതാനത്ത് കളിച്ചുകൊണ്ടിരിക്കുന്നില്ല. അപ്പം കുട്ടികൾ മൈതാനത്ത് കളിച്ചുകൊണ്ടിരിക്കുക എന്നെങ്ങനെ പറയാം, ബച്ചെ മൈതാൻ മേ കേൽ രഹേ ഹേ, ആ നഹീമിന് എന്താക്കിയാൽ മതി, എടുത്തു കളഞ്ഞാൽ മതി. ഇവിടെയും കേൽ രഹന എന്നുള്ള എന്താണ്, മുറക്കമായിട്ടുള്ള ഫീലാണ് കേട്ടോ. കേലൊന്നും രഹന വേറൊന്നുമാണ്. അതിൻ്റെ നടുവിലാണ് എന്ത് വന്നിട്ടുള്ളത്, നഹീം എന്നുള്ളത് വന്നിട്ടുള്ളത്. ഓക്കെ, അഞ്ചാമത്തത് ഹം യെ പാനി നഹി പീ സക്തേ ഹേ, നമുക്ക് ഈ വെള്ളം കുടിക്കാൻ കഴിയുകയില്ല. ഹം യെ പാനി നഹി പീ സക്തേ ഹേ, അപ്പോൾ അതെങ്ങനെ മുസ്ബത്താക്കല്, ഹം യെ പാനി പീ സക്തേ ഹേ, നമുക്ക് ഈ വെള്ളം കുടിക്കാൻ സാധിക്കും. അപ്പോൾ രണ്ട് മുറക്കവായിട്ടുള്ള ഫീലിൻ്റെ മുന്നാണ് എന്താ വന്നിട്ടുള്ളത്, ഇവിടെ നഹീം വന്നിട്ടുള്ളത്. അതിനെ പിടിച്ചെന്താക്കിയാൽ മതി, ആ നഹീമിനെ ഒഴിവാക്കിയാൽ മതി. ഓക്കെ, ക്ലിയർ അല്ലേ? അപ്പം ഇത് രണ്ടും എന്താ കാര്യങ്ങൾ മനസ്സിലാക്കി വെക്കുക, എഴുതേണ്ട ആവശ്യമില്ല. ഒന്നാമത്തും രണ്ടാമത്തും എഴുതിക്കോളി, ഞാൻ പറഞ്ഞെന്നല്ല ഫുള്ള്. അതൊന്ന് ജസ്റ്റ് ഞാൻ പറഞ്ഞെന്ന പോലെ എന്താക്കിയാൽ മതി, ഒന്ന് എഴുതിയാൽ മതി. ഓക്കെ, ഇനി മൂന്നാമത്താണ് നിങ്ങൾ സ്വയം എഴുതേണ്ടത്. നീച്ചെ ദിയേ ഗയെ അൽഫാസ് ഇസ്തിമാൽ കർക്ക് മുസ്ബത്ത് और മൻഫി ജുംല ബനായിയെ, താഴെ തന്നിട്ടുള്ള ലഫ്ലുകൾ ഉപയോഗിച്ച് മുസ്ബത്ത് മൻഫി ഓരോന്നിനും രണ്ട് വീതം എന്താക്കുക, ജുംല ഉണ്ടാക്കുക. വേറെ വേറെ അർത്ഥത്തിലുള്ളതൊന്നും ഉണ്ടാക്കണ്ട. അതായത് ഒരു ജുംല ഉണ്ടാക്കിയാണ്ട്, ഒരു മുസ്ബത്തായിട്ടുള്ള ജുംല ഉണ്ടാക്കിയാണ്ട് ആ ജുംലയെ തന്നെ എന്താക്കിയാൽ മതി, നഫി ആക്കിയാൽ മതി. ഓക്കെ, ഉദാഹരണത്തിന് ഇപ്പം അഞ്ചാമത്തത് അക്കൽമന്ത്. അക്കൽമന്ത് എന്ന് പറഞ്ഞാൽ ബുദ്ധിവാൻ. അപ്പം മേരാ ദോസ് അക്കൽമന്ത് ഹേ, അതെന്തായി, മുസ്ബത്തായിട്ടുള്ള ജുംലയായി. ഞാൻ മൻഫി ആക്കൽ മേരാ ദോസ് അക്കൽമന്ത് നഹി ഹേ, അങ്ങനെ പറയാം. ഓക്കെ, ഞാൻ ജുംല ചെയ്താൽ നിൽക്കണ്ട, വേറെ എഴുതിക്കോളി. അപ്പോൾ അങ്ങനെ ഈ എട്ടെണ്ണത്തിനും രണ്ടെണ്ണീച്ച വീതം എന്താക്കുക, ജുംല ഉണ്ടാക്കുക. ഒന്ന് മുസ്ബത്തായിരിക്കണം, ഒന്ന് മൻഫി ആയിരിക്കണം. ഓക്കെ, അതേപോലെ തന്നെ ഇതിൽ ചിലപ്പം ഇസ്മുണ്ടാവും, ചിലപ്പോൾ എന്തുണ്ടാവും, ഫീലുണ്ടാവും. ഫീലിന് ചിലപ്പോൾ മുഫ്രദ് ഉണ്ടാവും, മുറക്കബും ഉണ്ടാവും. അപ്പോൾ അതിനനുസരിച്ച് എന്താക്കണം, നിങ്ങൾ മൻഫിയാക്കണം. ആ കോലങ്ങളൊക്കെ അറിയാമല്ലോ. ഒന്നാമത്തത് ദൗഡ് സക്കന, ഓടാൻ കഴിയുക എന്നാണ് അതിൻ്റെ അർത്ഥം. രണ്ടാമത്തത് ലിഖിന, എഴുതുക. മൂന്നാമത്തത് ചക്കർ ലഗാന എന്ന് പറഞ്ഞാൽ ചുറ്റിക്കറങ്ങുക, ചക്കർ ലഗാന ചുറ്റിക്കറങ്ങുക. നാലാമത്തത് റോന, കരയുക. അഞ്ചാമത്തത് അക്കൽമന്ത്, ബുദ്ധിമാൻ. ആറാമത്തത് ഗുൽസാർ, ഗുൽസാർ എന്ന് പറഞ്ഞാൽ തോട്ടം, പൂന്തോട്ടം എന്നൊക്കെ അർത്ഥം. ഏഴാമത്തത് രഹന, ജീവിക്കുക. എട്ടാമത്തത് പേഷ് കർണ,